ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കുറച്ച് കുഞ്ഞാവുകൾ ഇങ്ങനെയുള്ള കുഞ്ഞുവാവുകൾ വേറെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ ചെറിയ ഹാൻഡ് ഫീഡിങ് ചിക്സിനെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടാവും. നമുക്കിപ്പോൾ ഇന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ഇത് ഗ്രേ പാരൻ്റെ ചിക്കാണ്. നമ്മൾ അന്ന് ഇടയ്ക്കൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്, അല്ലെങ്കിൽ സ്റ്റോക്ക് അപ്ഡേറ്റ് വീഡിയോയിൽ അന്ന് കാണിച്ചതായിരുന്നു. കുറച്ച് സൺകുണിയറിൻ്റെ ചിക്കും ഗ്രേ പാരൻ്റെ ചിക്കുമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രേ പാരറ്റും പിന്നെ 1-2 സൺകുണിയറും ഒക്കെയാണ് ഇന്ന് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ളത്. അവരിപ്പം തൃശ്ശൂരേക്കും കോഴിക്കോടേക്കും ഒക്കെ ആയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അതിനെ നമ്മൾ ചെറിയതായി ഈ രീതിയിലുള്ള ഇങ്ങനെയുള്ള അട്ടപ്പെട്ടി ഉണ്ടല്ലോ, ഈ പെട്ടിയിലൊക്കെയാണ് ഇതിനെല്ലാം ഹോളൊക്കെ സെറ്റ് ചെയ്ത് അതിനകത്ത് അതുപോലെ മരപ്പൊടിയൊക്കെ ഇട്ട് ആ രീതിയിലാണ് നമ്മൾ വിടുന്നത്. ബാക്കി കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവരെ നമ്മൾ വിടാനായിട്ട് ഇങ്ങനെയുള്ള കാർഡ്ബോർഡ് ബോക്സുകളിൽ ഇങ്ങനെ മരത്തിൻ്റെ വുഡ് ഷേവിങ്സ് ഇട്ടിട്ടുണ്ട്. ഈ വുഡ് ഷേവിങ്സ് ഇട്ടിട്ട് ഇതിൻ്റെ സൈഡിലെല്ലാം ഹോളിങ്ങനെ ആക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇവരെ വിടുക. ഇപ്പോൾ ഇവരെ ഞാൻ ഇപ്പോൾ എല്ലാവരെയും ഹാൻഡ് ഫീഡ് ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ളത് ഈ കാണുന്ന സൺകുണിയറിൻ്റെ ചിക്സ് ഉണ്ട്, കണ്ടില്ലേ? ഈ കാണുന്ന സൺകുണിയറിൻ്റെ ചിക്ക് ഇവരെല്ലാവരും നമുക്കിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം 3 സ്ഥലങ്ങളിലായിട്ട് പോകേണ്ട ആൾക്കാരാണ്. അപ്പോൾ ഇവരെല്ലാം ഇതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ കാർഡ്ബോർഡ് ബോക്സിലാക്കി. കാരണം ഹാൻഡ് ഫീഡിങ് ചിക്കാകുമ്പോൾ നമുക്ക് വേറെ കേജിൻ്റെ ആവശ്യമില്ല, ഇവരിത് പൊട്ടിച്ച് പുറത്തേക്കൊന്നും പോകത്തില്ല. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള കാർഡ്ബോർഡ് ബോക്സിൽ ഇതുവരെ സൈഡിൽ ഹോളൊക്കെ ഇട്ട് അതിനകത്ത് വിടാം. പിന്നെ ഇവരെ നമ്മൾ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മെയിനായിട്ട് ഹാൻഡ് ഫീഡിങ് ചിക്സിനെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെ ക്രോപ്പ് ഒരു പകുതി നിറച്ചാൽ മതി. ഇപ്പം നോർമലി നമ്മളൊരു 10 ml കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 5 ml ഒക്കെ കൊടുത്താൽ മതി. ഇപ്പം ഇവരിനി കറക്റ്റായിട്ട് നാളെ രാവിലെയൊക്കെ അടുത്ത ആളുടെ കയ്യിലെത്തുള്ളൂ. അപ്പോഴത്തേക്ക് അവർ അടുത്ത ഫീഡിന് നേരമായിട്ടുണ്ടാവും. അവർ പ്രത്യേക കറക്റ്റ് ടൈമിന് ആളുടെ കയ്യിലെത്തുന്നുണ്ടാവും. കണ്ടതായി അവനൊക്കെ ഇപ്പം നല്ല വിശപ്പാണ്. നമ്മളുമായിട്ട് ഭയങ്കരമായിട്ട് ടൈംഡായിട്ടിരുന്നത്, അല്ലെങ്കിൽ ഈ ചില ഗ്രേഡ് ഹാൻഡ് ഫീഡിങ് ചിക്സൊക്കെ നമ്മൾ പപ്പുവിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ അവനെ ഫീഡിന് എടുക്കുന്ന സമയത്ത് എപ്പോഴും ആളിനെ കാണുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പേടിയൊക്കെ പോയി, ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ ഈ ചിക്കാണെങ്കിൽ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ആളിനെ കാണുമ്പോൾ ഉടനെ തന്നെ ഇങ്ങനെ ഓടി അടുത്തേക്ക് വരും. നമ്മളടുത്ത് നിൽക്കാനായിട്ട്, നമ്മുടെ മേത്തൊക്കെ ചേർന്ന് നിൽക്കാനായിട്ട് ഭയങ്കര താല്പര്യമുള്ള ചിക്കായിരുന്നു. അപ്പോൾ ഈ ചില ചിക്സിനെയൊക്കെ നമുക്ക് വേറെ ആളിൽ നമ്മൾ കുറച്ച് ദിവസം വളർത്തിയിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു വിഷമമാണ്. അപ്പോൾ അതുപോലെയാണ് ഇവൻ്റെ കാര്യത്തിൽ. എവളാണെന്ന് എനിക്ക് അറിയത്തില്ല, DNA ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എങ്ങനെ വെച്ചാൽ നമ്മൾ കാണുമ്പം തന്നെ ഒരു ഭയങ്കര സ്നേഹത്തോടെ എപ്പോഴും നമ്മുടെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു ചിക്കായിരുന്നു. ഇപ്പോൾ ഇടയ്ക്കൊരു റെഡ് ഫാക്ടർ ഗ്രേ നമ്മളൊരിക്കൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു കസ്റ്റമറിന് വളർത്തി കൊടുക്കുമായിരുന്നു. അപ്പോൾ അവന് ഏകദേശം ഫുൾ ഫെദർ ആക്കിയിട്ടാണ് കൊടുത്തത്. അത് ഫീമെയിലായിരുന്നു കേട്ടോ, റെഡ് ഫാക്ടർ. അത് വന്നിട്ട് നമ്മളെ കാണുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കി എപ്പോഴും നമ്മുടെ തോളത്തൊക്കെ ഇരിക്കണം. അവർക്ക് വന്നിട്ട് മനുഷ്യരെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്ന ഒരു ഗ്രേ ആയിരുന്നു. ശരിക്കും അവരെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ, ഇത്രയും നമ്മളുമായിട്ട് ഇണങ്ങി എങ്ങനെയാണ് കൊടുത്തുവിടുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്ന ഇപ്പോൾ ഈ വളർത്തി കൊടുക്കുന്നൊരു പരിപാടി ഇപ്പം മതിയായിരിക്കും. നമ്മൾ ചെറിയ ചിക്കാട്ടം കൊടുക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ നമ്മളുമായിട്ട് കുറേ ദിവസം ഇരുന്ന് നമ്മുടെ കയ്യിലിരുന്ന് ഒന്ന് നമ്മളുമായിട്ട് ഇണങ്ങി വരുന്നവരെന്ന് പറയുമ്പോൾ ഭയങ്കര കൊടുക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. എനിവേ, ഇതെന്തായാലും നല്ല ആൾക്കാരുടെ കയ്യിലേ എത്തുള്ളൂ. അവർ നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് സണ്ണിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഫീഡ് ചെയ്യത്തില്ല. കാരണം എങ്ങനെയാ വെച്ചാൽ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് വേണമെങ്കിൽ ഈ ക്രോപ്പിനകത്തിരിക്കുന്ന ഫീഡ് തിരിച്ചിങ്ങോട്ടേക്ക് അവർ ഛർദ്ദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമുക്ക് അവരെ ഫീഡ് ചെയ്യാൻ പാടില്ല. ഓവർ ഫീഡ് ചെയ്യാണ്ട് കുറച്ചൊന്ന് ഫീഡ് ചെയ്തിട്ട് നമ്മൾ അവരെ ട്രാൻസ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇഫ് ഇൻ കേസ് അങ്ങനെ ഈ അവർ തിരിച്ച് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അവരുടെ ശ്വാസകോശത്തിനകത്തേക്കൊക്കെ ഈ സാധനം പോയി ഇൻഫെക്ഷൻ ആവാം. ചിലപ്പോൾ അതുപോലുള്ള എന്തെങ്കിലും ശ്വാസകോശത്തിനായി പോയി ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഡെഡായി പോകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ആ ഒരു കാര്യം വളരെയേറെ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. ഇപ്പോഴും അവർ ഫീഡിന് വേണ്ടിയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഫുള്ളായിട്ട് ഇനിയും ഫീഡ് ചെയ്തിട്ടില്ല. ക്രോപ്പ് ഇനി എം ടിയാണ്, പകുതിയേ ഉള്ളൂ. അത് കാരണമാണ് ഫീഡിന് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് നമ്മളന്ന് വീഡിയോയിൽ കാണിച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ യെല്ലോ കളറൊക്കെ വരുന്ന ഒരു ചിക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ചെറയിലേക്കൊക്കെ നല്ല രീതിയിൽ യെല്ലോ കളർ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കുഞ്ഞിലെ തന്നെ നല്ല രീതിയിൽ കളറേഷൻ വരുന്നൊരു ചിക്കാണ്. ഇവനും കാലിക്കറ്റിൽ ഒരാളുടെ അടുത്തേക്കാണ് പോകുന്നത്. പുതിയ വീട് കാലിക്കറ്റാണ്. ശരി, അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ ഇനി ഇവരെ പാക്ക് ചെയ്യുവാണ്. ഇനി പാക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല, എളുപ്പ പരിപാടിയാണ്. നമ്മൾ എന്ത് ചെയ്യുക,
ഇതിപ്പോൾ ഇവരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ശരിക്കും നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഇപ്പോൾ ബസ്സുകളൊക്കെ ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയുള്ള ബസ്സിനാണ് കൊടുത്തുവിടുക. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കാലിക്കട്ട് ഇപ്പോൾ കണ്ണൂർ വരേക്കും ബസ് ഓടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാനൊരു വീഡിയോയിൽ കണ്ണൂരേക്ക് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഹാൻഡ് ഫീഡിങ് ചിക്സിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ കണ്ണൂർ വരേക്കും ബസ്സുകൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ണൂർ റൂട്ടിലേക്ക് ഇപ്പോൾ ഹാൻഡ് ഫീഡിങ് ചിക്സൊക്കെ കയറ്റി വിടാനായിട്ട് സാധിക്കും. പിന്നെ ഒത്തിരി പേര് അതുപോലെ നമുക്ക് കിളികളെയൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി സംവിധാനം ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതായത് ഇപ്പോൾ കയ്യിലെത്തിയിട്ട് കിളി കയ്യിലെത്തിയിട്ട് പൈസ തന്നാൽ പോരെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് സംഭവിക്കുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം വരുന്നത് ഞാനോ നമ്മുടെ പരിചയക്കാരോ ആയിരിക്കത്തില്ല. നമുക്ക് ഇതുപോലുള്ള വേറെ ഓടുന്ന വണ്ടികളുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ നമുക്ക് കുറച്ച് കോൺടാക്റ്റ് ഉണ്ട്. അവരുടെ കയ്യിലാണ് കൊടുത്തു വിടുക. അപ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തു വിടുമ്പോൾ നമുക്ക് ക്യാഷ് അവരെ ഏൽപ്പിക്കാൻ പറ്റത്തില്ല. ട്രാൻസ്പോർട്ടിങ് ചാർജ് അവരുടെ കയ്യിൽ കൊടുക്കാം. അല്ലാണ്ട് ഇപ്പം നമുക്ക് കിളിയുടെ ക്യാഷൊക്കെ വരുമ്പോഴത്തേക്കും അത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് എന്തായാലും ക്യാഷ് ഓൺ ഡെലിവറി എന്നുള്ളൊരു സംവിധാനം ഇപ്പോഴത്തേക്കില്ല. ഭാവിയിൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. നമുക്ക് ഇനി നമുക്ക് കുറച്ച് പുതിയൊരു ചെറിയ ചെറിയ സർപ്രൈസുകളായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് വരുന്ന വീഡിയോസിൽ ജനുവരി ഫസ്റ്റ് വീക്കിലൊക്കെ ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതിനോടനുബന്ധിച്ച് ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി സംവിധാനം കൂടെ ചെയ്യുന്നുണ്ടാവും. അപ്പം നമുക്ക് ഇവരുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരെ ട്രാൻസ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് നമുക്ക് ട്രാൻസ്പോർട്ടിങ് സ്ഥലത്തേക്ക് പോകണം. അപ്പം ബാക്കി കാര്യങ്ങൾ വഴിയേ കാണാം. ഇനി അങ്ങോട്ട് ക്രിസ്മസ് ലൈറ്റിംഗ് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് ട്രിവാൻഡ്രത്ത് MM ചർച്ച് എന്ന് പറഞ്ഞിട്ടൊരു ചർച്ചാണ്. CSIയുടെ കീഴിൽ വരുന്നത് LMS കോമ്പൗണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരുന്നതാണ്. ഇവിടെ നല്ല രീതിയിലുള്ള ലൈറ്റിംഗ് സെറ്റപ്പും എല്ലാം ഉണ്ട്. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് ശരിക്കും നോർമലി ഉള്ളതിനെ കണ്ടിപ്പോൾ തിരക്കൊക്കെ കുറവാണ്. എന്നാലും ലൈറ്റിംഗ് ഒക്കെ നമുക്ക് നല്ല രസമായിട്ട് കാണാൻ പറ്റുന്നത്. ഇവിടെ മരത്തിലൊക്കെ ഫുള്ള് സ്റ്റാർ ചെയ്തേക്കുക. ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളൊരു ഇത് ഇത്തവണ കൊറോണ കാലത്ത് ഒന്ന് കോവിഡിൻ്റെ ഒരു ആഘോഷം മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ഒരു ഷോ ഒക്കെ കാണാൻ പറ്റും. ശരിക്കും ഇതിപ്പോൾ നമുക്ക് റോഡിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഇതിനുള്ളിലേക്ക് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ അവർ ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് നമ്മൾ വേറെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ പോയിന്റിനടുത്തേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഒരു ചെറിയൊരു ചർച്ച, ചർച്ച.
പക്ഷേ എപ്പോഴും ഉള്ള ഒരു ക്രിസ്മസ് വൈബ് നമുക്ക് തീരെ കിട്ടുന്നില്ല. ഈ ഒരു സമയത്ത് സാധാരണഗതിയിൽ ട്രിവാൻഡ്രത്ത് നോക്കുകയാണെങ്കിൽ ഒത്തിരി ആർട്സ് ക്ലബ്ബുകളും അല്ലെങ്കിൽ ചർച്ചസും അങ്ങനെ എല്ലാത്തിലുമായിട്ട് നല്ല രീതിയിൽ ക്രിസ്മസ് ലൈറ്റിങ് ആഘോഷമൊക്കെ ആയിട്ട് നിൽക്കേണ്ട ഒരു സമയമായിരുന്നു. ശരിക്കും നമുക്ക് കൊറോണ കാരണം വല്ലാത്തൊരു പണിയായിപ്പോയി. കഴിഞ്ഞ 2-3 വർഷത്തെ ക്രിസ്മസ് ഇങ്ങനെയാണ്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് പ്രളയം കൊണ്ടുപോയി, ഇത്തവണത്തെ ക്രിസ്മസ് കൊറോണ കൊണ്ടുപോയി. ക്രിസ്മസ് മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാ ആഘോഷവും ഓണവും പോയി, ക്രിസ്മസും പോയി. 2021 നന്നായിട്ടിരുന്നാൽ മതിയായിരുന്നു. ബാക്കിയെല്ലാം ഒരുമാതിരി 3G ആയ അവസ്ഥയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പിക്കപ്പ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇനി നമുക്ക് അവരെ കൊടുത്തുവിട്ടാൽ മാത്രം മതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.